ഹായ്, എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. അതുപോലെ ഞങ്ങളും ഇവിടെ എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാനുണ്ടാക്കാൻ പോകുന്നത് ഒരു കോട്ടയം സ്റ്റൈൽ മീൻ കറിയാണ്. അപ്പോൾ സമയം അധികം കളയാതെ അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, കടുക്, ഉപ്പ്, ഉലുവ, കറിവേപ്പില, മുളക് പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഇത്രയും സാധനങ്ങളാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. 1 കിലോ ചൂര മീനാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് പുളി കുതിരാൻ വേണ്ടിയിട്ട് വെള്ളം, ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ചട്ടിയാക്കി അടുപ്പത്ത് വെച്ച് ചൂടായി. ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിരുന്നു. അത് നന്നായിട്ട് ചൂടായി. അതിലേക്ക് ഞാൻ അല്പം കടുക് ചേർത്തിട്ടുണ്ട്. കടുകൊക്കെ നമ്മുടെ പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അല്പം ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഉലുവ നന്നായിട്ട് മൂത്തില്ലെങ്കിൽ കയ്പ്പ് രസം ഉണ്ടാകും. ഉലുവയൊക്കെ നമ്മുടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിരുന്നത് ചേർക്കാം. ഇത് 1-2 ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് ഞാൻ ചേർത്തിട്ടുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഒത്തിരി മൂപ്പിക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്ന വരെ ഒന്ന് മൂപ്പിച്ചാൽ മതി. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാനിത് കശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഇതിന് അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്. ഇനി 1/2 ടീസ്പൂണ് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചും എടുത്തിരിക്കുന്ന മീനിൻ്റെ അളവിനനുസരിച്ചും വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് പുളി കുതിരാൻ വേണ്ടി വെച്ചിരുന്ന വെള്ളമില്ല, ആ വെള്ളം കൂടി ചേർത്ത് ഈ മസാല മൂപ്പിച്ചെടുക്കാം. ചൂടുവെള്ളത്തിലാണ് ഞാൻ ഈ പുളി കുതിരാൻ വേണ്ടി വെച്ചിരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് പുളിയെല്ലാം നന്നായിട്ട് കുതിർന്ന് വന്നു. മുഴുവനും പുളി ചേർത്തില്ല, ഞാൻ കുറച്ചേ ചേർത്തുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. ഞങ്ങൾക്കിത് കപ്പയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മീൻ കറി ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ഗ്രേവി വേണം. അതുകൊണ്ട് നന്നായിട്ട് വെള്ളം ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രേവി കുറച്ച് മതിയെങ്കിൽ ഇത്രയും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് നന്നായി തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന മീൻ ചേർത്ത് കൊടുക്കാം. മീനെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഒരു 20 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അര ടീസ്പൂണ് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാനിത്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണയെല്ലാം ഇങ്ങനെ ഐസ് പോലെ ഇരിക്കുകയാണ്. ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കോട്ടയം സ്റ്റൈൽ മീൻ കറി റെഡിയായി. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം.